പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. ക്ലീനിങ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നതാണ് ഡ്രം ക്ലീനിങ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അറിയേണ്ട കുറച്ച് ക്ലീനിങ് പ്രോസസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ ഈ ഡിറ്റർജൻ്റൊക്കെ ഇടുന്ന ഒരു ബോക്സ് വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പം ജസ്റ്റ് ഒന്ന് ആ ഒരു പോർഷൻ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തായിട്ടൊക്കെ തന്നെ ഈ ഡിറ്റർജൻറ്റിൻ്റെ ഒരു പാടൊക്കെ, അതായത് നിങ്ങൾക്ക് അതിൽ നേരെ ഒലിച്ച് ഇതുവഴി തട്ടിയായിരിക്കും താഴോട്ട് പോകുന്ന ഡിറ്റർജൻ്റൊക്കെ. അപ്പോൾ ആ ഒരു പോർഷൻ നിങ്ങൾക്ക് കറ പിടിച്ചൊക്കെ ഇരിപ്പട്ടമായിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല ബ്രഷ് കൊണ്ടൊക്കെ ജസ്റ്റ് ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ഈ ഡ്രമ്മിൻ്റെ മുകളിലായിട്ട് തന്നെ ആ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് ഈ കറ പിടിച്ച ഒരു പാടൊക്കെ കാണും കുറേ നാൾ യൂസ് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇതൊരു ഫ്രഷ് വാഷിംഗ് മെഷീനാണ്, അപ്പോൾ അതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. നിങ്ങൾക്കിപ്പം കൂടുതൽ നാൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചുറ്റിനും ഒരുപാട് കറ പിടിച്ച് പാടുകളൊക്കെ കാണും. അതൊക്കെ തന്നെ നിങ്ങൾക്കൊരു ബ്രഷോ അല്ലെങ്കിൽ ജസ്റ്റ് നല്ലൊരു സ്ക്രബ്ബറോ വെച്ച് തന്നെ നിങ്ങൾക്ക് തേച്ച് കഴുകിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതിനുശേഷം തന്നെ അതിൻ്റെ അകത്തായിട്ട് ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് തന്നെ എടുക്കുമ്പോൾ തന്നെ അത് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്കൊരു 2-3 ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതൊന്നെടുത്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ ഡ്രസ്സ് ഈ അഴുക്ക് കാര്യങ്ങളൊക്കെ ഇതിലായിരിക്കും പറ്റി പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ 2 സൈഡായിട്ട് നിങ്ങൾക്ക് നല്ല അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇടയ്ക്കൊക്കെ നിങ്ങൾ ഒരു 2-3 ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതെടുത്ത് ക്ലീൻ ചെയ്ത് ഒരു ബ്രഷ് ഇട്ട് തന്നെ ക്ലീൻ ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾ വലുതായിട്ട് ശ്രദ്ധിക്കാത്ത ഒരു പോർഷനാണ് വരുന്നത്. അത് നമുക്ക് വാഷിംഗ് മെഷീൻ്റെ തന്നെ ഏറ്റവും ബാക്ക് സൈഡായിട്ട് തന്നെ നമുക്ക് വെള്ളമൊക്കെ അത് വരുന്നൊരു ഭാഗമുണ്ട്. വാട്ടർ ഇൻലെറ്റ് പൈപ്പിൻ്റെ ആ ഒരു പോർഷൻ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് അകത്തായിട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെ തന്നെ വരുന്ന ഒരു പൊടികളും തരികളൊക്കെ തന്നെ ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വെള്ളം അകത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണ് നിങ്ങൾക്കിപ്പം വെള്ളം വരുന്നില്ല, അങ്ങനത്തെ ഒക്കെ ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ, ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം തന്നെ ഇതിൻ്റെ മെയിൻ ക്ലീൻ പ്രോസസ്സായ ഡ്രം ക്ലീൻ എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീൻ തന്നെ ഡ്രം ക്ലീൻ എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ എക്കോ ടബ് ക്ലീൻ എന്ന് പറഞ്ഞോ ഉള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിലൊന്ന് ഇപ്പം നമുക്ക് വാഷിംഗ് മെഷീൻ ഓൺ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് സൈക്കിൾ എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. അത് കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എക്കോ ടബ് ക്ലീനിൽ ഇൻഡിക്കേഷൻ കാണിക്കും. ഓക്കെ, ഇതിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ടൈമും അതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം 93 മിനിറ്റാണ് അത് പറയുന്നത്. ആ ഒരു ക്ലീൻ പ്രോസസ്സ് നടക്കുന്നതിന് 93 മിനിറ്റാണ് പറയുന്നത്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പ്രോസസ്സ് നടക്കുന്നതാണ്. ആ പ്രോസസ്സ് നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ ഡ്രം ക്ലീൻ ചെയ്യാനുള്ള പൊടി തന്നെ ലിക്വിഡോ അതൊക്കെ തന്നെ നിങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് അതിനകത്ത് ഇട്ടതിന് ശേഷം തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് ഏകദേശം നമുക്ക് ഒരുപാട് വെള്ളം എടുക്കുന്നതാണ്. കാരണം ഫുൾ ഡ്രമ്മ് ഈ അഴുക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും ക്ലീനായി പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ക്ലീനിങ്ങിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. താങ്ക് യു.